കാവ്യം സുഗയത്തിൻ്റെ ആസ്വാദകർക്ക് സ്നേഹ നമസ്കാരം. കാവ്യം സുഗയത്തിൽ നിന്ന് ചൊല്ലുന്നത് മഹാകവി കുമാരനാശാൻ്റെ ഏറെ ഒന്നും ചർച്ച ചെയ്യപ്പെടാത്ത ഗരിസപ്പ അരുവി അല്ലെങ്കിൽ ഒരു വനയാത്ര എന്ന കവിതയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു വനയാത്രയെക്കുറിച്ചുള്ള വിവരണമാണ് ഈ കവിത, ഒരു യാത്രാ വിവരണ കവിത എന്ന് പറയാം. രണ്ടു ഭാഗങ്ങളിലായാണ് കവിത എഴുതിയിരിക്കുന്നത്. കവിതയിൽ തന്നെ പറയുന്നത് പ്രകാരം രണ്ടു വർഷത്തെ ഇടവേളയിൽ എഴുതിയ കവിതയുടെ ഒന്നാം ഭാഗവും അനുബന്ധവും. കവിതയിൽ പറയുന്ന ഒരു കാലഗണന വെച്ച് നോക്കുകയാണെങ്കിൽ ആശാൻ ഈ കവിത എഴുതുന്നത് 1921 ആവണം. അതിനുശേഷം രണ്ടു വർഷം കഴിഞ്ഞ് 23 അനുബന്ധം എഴുതിയത്. കാരണം 1924 ജനുവരി 16 ആശാൻ അന്തരിക്കുന്നത്. അതിനുശേഷം 1925 അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി സമാഹരിച്ച കവിതകളുടെ കൂട്ടത്തിൽ വനമാലയിൽ ഒന്നാമത്തെ കവിതയായിട്ടാണ് ഈ കവിത ചേർത്തിരിക്കുന്നത്. കർണാടകത്തിലെ ഷിമോഗ ജില്ലയിൽ ശരാവതി നദിയിലാണ് ഗരിസപ്പ വെള്ളച്ചാട്ടം. ജോഗ് വാട്ടർഫോൾസ് ആണ് ഗരിസപ്പ വെള്ളച്ചാട്ടം. ഷിമോഗയിൽ നിന്നും പുറപ്പെട്ട് കാളവണ്ടിയിൽ യാത്ര ചെയ്ത് അയനൂരിലെത്തി അവിടെ ആത്മസുഹൃത്തിനെ കണ്ട് അദ്ദേഹത്തോടും കുടുംബത്തോടും ഒപ്പം ഒരു രാത്രി ചിലവഴിച്ച് മുസാവരി ബംഗ്ലാവിൽ ഒരു രാത്രി ചിലവഴിച്ച് അവിടെ നിന്ന് വനമാർഗം വഴി സഞ്ചരിച്ച് അന്ന് രാത്രി കാടിൻ്റെ മനോഹാരിതകൾ ആസ്വദിച്ചുകൊണ്ട് വനവല്ലിയിലെത്തി അന്ന് അവിടെ തങ്ങി അന്ന് രാത്രി പൂർണ്ണമായും കാടിലേക്ക്, കാടിൻ്റെ ശബ്ദമുഖരിതമായ നിശബ്ദതയിലേക്ക് മിഴിയും മനസ്സും തുറന്നു വെച്ചുകൊണ്ട് വിചാരഭാഷയിൽ മുഴുകി, അശാന്റെ ഭാഷ തന്നെ ഉപയോഗിക്കുകയാണ്, വിചാരഭാഷയിൽ മുഴുകി മൗനമായിരുന്ന് ആ കാടിനെ മുഴുവനായിട്ട് ഉൾക്കൊണ്ട് പിന്നീട് 6 കഴിഞ്ഞ് ആ ഓർമ്മ എഴുതുന്നതാണ് ഒന്നാം ഭാഗം. ആ ഓർമ്മകളെക്കുറിച്ച് എഴുതുന്ന 2 ശേഷം എഴുതുന്നതാണ് അതിൻ്റെ അനുബന്ധം. കൃത്യമായിട്ട് പറഞ്ഞാൽ പൂർണ്ണബോധത്തിൽ നിന്നും ആസന്ന ബോധത്തിലേക്കുള്ള ഓർമ്മകളിലൂടെയുള്ള ഒരു ഊഞ്ഞാലാട്ടമാണ് ഈ കവിത. ആശാൻ്റെ മറ്റ് കവിതകളിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റ് കവിതകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദാർശനികത, അദ്ദേഹത്തിൻ്റെ തത്വചിന്തകൾ, സ്വാതന്ത്ര്യ സ്നേഹ സങ്കല്പങ്ങൾ, പ്രണയത്തെക്കുറിച്ചുള്ള ദർശനം, വൈരാഗ്യ ചിന്തകൾ, ഇതിനൊക്കെ ഉപരിയായിട്ട് ലോകരതിയെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ഒരു കവിത കൂടിയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാവ്യാനുഭവമാണ് ഗരിസപ്പ. ഖണ്ഡകാവ്യങ്ങൾ അടക്കം ആശാൻ്റെ മറ്റ് കവിതകളിൽ കാണാൻ ബുദ്ധിമുട്ടുള്ള കുടുംബം, കുട്ടികൾ, സൗഹൃദ സങ്കല്പങ്ങൾ, അതൊക്കെ വളരെ മനോഹരമായി ഈ കവിതയിൽ അദ്ദേഹം വരച്ചിടുന്നുണ്ട്. 2 44 ഈ കവിതയിൽ ഉള്ളത്. അപൂർണം എന്ന് തന്നെയാണ് ഈ കവിത പറയുന്നതെങ്കിലും ഈ കവിതയുടെ ഒഴുക്കുകൊണ്ട് അതിൽ കാടിൻ്റെ ഭംഗി, ജലത്തിൻ്റെ ഭംഗിയൊക്കെ ആവിഷ്കരിച്ച് അദ്ദേഹത്തിൻ്റെ വളരെ കാല്പനിക മനോഹരമായ, തികച്ചും യഥാർത്ഥമായ ഒരു യാത്രാ വിവരണമാണെങ്കിൽ പോലും അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷാ സങ്കേതം വളരെ കാല്പനികമായിട്ടുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒട്ടും അപൂർണമായി നമുക്ക് അനുഭവപ്പെടാൻ ഇടയില്ല. പലപ്പോഴും നമ്മൾ തന്നെയാണ് ഈ കവിതയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്നത് എന്നുകൂടെ ഒരു അനുവാചകന് തോന്നാം. ആവർത്തിച്ച് വായിച്ചു പോകുന്ന സമയത്ത് പിൽക്കാലത്ത് നമ്മൾ വായിച്ച പല കവികളെയും, കുറ്റിപ്പുറം കേശവൻ നായർ മുതൽ ഉളപ്പമണ്ണ വരെയും ഈ കവിതയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട, ഇതുപോലുള്ള ആശാന്റെ ഒരുപാട് കവിതകളിൽ നിന്നും പിൽക്കാലത്ത് ഒരുപാട് കവികൾ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട് എങ്കിൽ പോലും ഈ കവിതയുടെ അവസാന കാലത്തൊക്കെ എഴുതിയ ഈ കവിതയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് എഴുതിയ കവികൾ നമുക്ക് പിൽക്കാലത്ത് വൈലോപ്പള്ളി അടക്കം നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുന്നുണ്ട്. ബാംഗ്ലൂർ പോലെ ഉള്ള ഒരു മഹാനഗരത്തിനെ കുറിച്ചൊക്കെ, ആരാമരമ്യ മനോഹരമായ മഹാനഗരത്തിനെ കുറിച്ച്, അതിൻ്റെ നഗരനാട്യങ്ങളെ കുറിച്ച്, അതിൽ നിന്നും വിട്ട് അയനൂരിലെത്തി സ്വന്തം സുഹൃത്തിനെ വീണ്ടും കാണുന്ന സമയത്ത് അതിൻ്റെ ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത എങ്ങനെയാണ് അനുഭവനീയമാകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ആശാൻ ഇതിൽ മനോഹരമായിട്ട് പറയുന്നുണ്ട്. അതാണ് പറയുന്നത്, സൗഹൃദമൊക്കെ ഇതിൽ കൃത്യമായിട്ട് തന്നെ നിർവചിക്കപ്പെടുന്നുണ്ട് ഈ കവിതയിൽ. ഉളപ്പമണ്ണ കവിതയിൽ ദുഃഖമാവുക സുഖം എന്നുള്ള കവിതയിൽ നമ്മൾ വായിച്ചതുപോലെ, വെറുതെ ഇരിക്കുമ്പോൾ കൃഷ്ണവാര്യരെ ഞാൻ വരികൾക്കിടയിലെ ശൂന്യത വായിക്കുന്നേൻ എന്ന് ഉളപ്പമണ്ണ പറയുന്നുണ്ട്. കൃത്യമായിട്ട് തന്നെ മൊഴിയില്ലായ്മയുടെ ഒരു സുഖം, വിചാരഭാഷ എന്ന് തന്നെ പറയാം, വിചാരഭാഷയുടെ ആ ഒരു സുഖം കാട്ടിലിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് തനിക്ക് അനുഭവനീയമാവുന്നത് എന്ന് കുമാരനാശാൻ പറയുന്നുണ്ട്. ആ വരികൾ വായിക്കുന്ന സമയത്ത് അതിനു മുൻപേ തന്നെ വായിച്ച ഉളപ്പമണ്ണയാണ് ഓർമ്മ വന്നത്. കുമാരനാശാന്റെ ബയോപിക് എന്ന് തന്നെ തോന്നുന്ന കെ പി കുമാരൻ്റെ ചലച്ചിത്രം ഗ്രാമവൃക്ഷത്തിലെ കുഴി എന്നുള്ള ചിത്രത്തിൽ ഈ കവിതയുടെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ആലാപനവും ഒപ്പം തന്നെ ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ആവിഷ്കാരവും ഉണ്ട്.
അതുപോലെ തന്നെ ഷിനിലാലിൻ്റെ കഥ, ചെറുകഥ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര, ഈ കവിതയുടെ ഒരു വേറിട്ട വായന എന്ന് വേണമെങ്കിൽ അത് നമുക്ക് പറയാം. മഹാകവി കുമാരനാശാനും സഹധർമ്മിണി ഭാനുമതി അമ്മയും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെയാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ജലസ്ഥലികളുടെ അഗാധ നീലിമകളിൽ, വനസ്ഥലികളുടെ ഇരുണ്ട ഹരിതങ്ങളിൽ, കാടിൻ്റെ രാവിരുട്ടിൽ, അരുണോദയത്തിൽ, ആകാശത്തിൽ, തരുപക്ഷിമൃഗസഞ്ചയങ്ങളിൽ ഒക്കെ സർവം ആകുലതകളും ആശങ്കകളും മറന്നുള്ള ആ ഇരിപ്പ്, ഭീകര ജന്തുക്കളോടുള്ള ഭയം പോലും മറന്ന്, ഇഹവും പരവും മറന്നുള്ള ആ ഇരിപ്പ്, അതിനോടൊപ്പം തന്നെ അനുഭവിക്കുന്ന ഭാര്യ വിരഹം, അങ്ങനത്തെ കുറേയധികം കാര്യങ്ങൾ, സൗഹൃദം, അങ്ങനത്തെ കുറേയധികം കാര്യങ്ങൾ ഈ കവിതയിൽ കടന്നു വരുന്നുണ്ട്. ആശാന്റെ പ്രാപഞ്ചിക സ്നേഹം, ഞാനും ഉണ്ടായിരുന്നെങ്കിൽ ഈ ജീവികളിൽ ഒന്നാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഉള്ള അങ്ങനത്തെ കുറേ അധികം കാര്യങ്ങൾ, വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു ആശാനെ നമുക്ക് ഈ കവിതയിൽ കാണിച്ചു തരുന്നുണ്ട്. കവിതയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കവിത കേൾക്കുക, വായിക്കുക, അനുഭവിക്കുക, അഭിപ്രായം പറയുക. നന്ദി, നമസ്കാരം. ഗരിസപ്പ അരുവി, അല്ലെങ്കിൽ ഒരു വനയാത്ര. കുമാരനാശാൻ. ആറായി കൊല്ലം അതുമല്ലധ സംഭവങ്ങൾ നൂറായതിന്നുപരിയെങ്കിലും ഓർമ്മ തന്നിൽ മാറാതെ മേൽമണൽപെടും നിഴൽ പോലെ പൊങ്ങുമാറായി കൗതുകമൊടാ വനയാത്ര ഇന്നും. ആറായി കൊല്ലമതുമല്ലധ സംഭവങ്ങൾ നൂറായതിന്നുപരിയെങ്കിലും ഓർമ്മ തന്നിൽ മാറാതെ മേൽമണൽപെടും നിഴൽ പോലെ പൊങ്ങുമാറായി കൗതുകമൊടാ വനയാത്ര ഇന്നും. എന്നല്ല അന്നു സുഖജാഡ്യമിയെന്ന ചിത്തമിന്നാർന്നി തുൽക്കലിക അക്കഥ പാടുവാനും സ്പന്ദിച്ചിടാതരിയ പൂമധുവുണ്ടു തെല്ലുമന്തിച്ചിരുന്നു മുരളുന്നൊരു വണ്ടുപോലെ കാണുന്നു ഞാൻ അരുവി വീഴുവതിപ്പോഴും മൽപ്രാണങ്ങൾ നിർവൃതി കലർന്നതിൽ നിന്നിടുന്നു വാണിക്കതിൽ തുനിയുവാൻ വിരുതറ്റ പോലെ പോണായതാദ്യമതിദൂരവനത്തെ വാഴ്ത്താൻ തുങ്കാതടം മുതൽ വടക്കു തുടർന്നു കാണും ശൃംഗങ്ങൾ മേൽ മിഴിയയിന്നു മിഴച്ചിടുന്നു തുങ്കാനുബന്ധികൾ നഭസ്ഥലി തന്നെ വേട്ട ഭൃങ്കാസിതച്ചവികൾ പശ്ചിമപർവ്വതങ്ങൾ ചൊൽക്കൊണ്ടിടുന്ന ശിമഗാനഗരത്തിൽ നിന്നും അക്കാളവണ്ടി വഴിയെ നെടുരധ്യയുടെ ഉൾക്കൊണ്ട കൗതുകമുരപ്പതി നിഷ്ഠരന്യേ ഉത്കണ്ഠ പൂണ്ടു വനഭൂവണയുന്നിതാ ഞാൻ സാലങ്ങൾ വിട്ടുപരി പൂങ്കൊടി സഞ്ചരിക്കുമ്പോലംബരത്തിൽ മയിൽ വട്ടമിടും വനങ്ങൾ ഹാ ലക്ഷ്യമായി നടകൊൾവൊരു ഗണ്ഡശൈലജാലം കണക്കുലയുമാനയഴും സ്ഥലങ്ങൾ തൽസീമ തന്നിൽ അയനൂരിലൊരേടമെത്തി മത്സൗഹൃദൈകനിധി വാഴ്വതു നോക്കി നോക്കി ഉത്സാഹം അത്ഭുതമിവറ്റയൊടെൻ്റെ ഉള്ളിൽ ഔത്സുഖ്യവും ത്വരയുമായി വഴിനീങ്ങിടുന്നു ആരണ്യ പുഷ്പനിരയല്ലധ ബംഗളൂരുള്ള രാമരമ്യ കുസുമോൽക്കരമൊന്നുമല്ല ദൂരത്തിലാ പ്രിയതയാർന്ന മുഖങ്ങളൊട്ടു താരങ്ങൾ താണവിടെ നിൽപ്പതുപോൽ സ്ഫുരിപ്പു ചിന്തിക്കിലിന്നു മതഹോ നവഹർഷ ബാഷ്പം ചിന്തുന്നു കണ്ണിലതിരറ്റെഴുമേ പ്രമോദം സ്വന്തം ഗൃഹങ്ങളിലുമിഷ്ടരണഞ്ഞിടുമ്പോൾ എന്താകണം കഥ വിദേശവനാന്തരത്തെ സ്നേഹം ജഗത്തിതിനു ജീവിതമാം നിനക്കിൽ മോഹാന്ധ ജീവിതമതിന്നു മഹോ വിളക്കം ആഹന്ത കോശമിഹ ഞാൻ എഴുതിയിടിലേകും സ്നേഹത്തിനാത്മസുഖമെന്നൊരു സംജ്ഞ കൂടി ലോകാനുരാഗമിയലത്തവരെ നരൻ്റെ ആകാരമാർന്നിവിടെ നിങ്ങൾ ജനിച്ചിടായ്വിൻ ഏകാന്ത നിർമ്മമതരെ
വെറുതെ വനത്തിന്നേകാന്തമം ഗുഹവെടിഞ്ഞു വെളിപ്പെടായ്വിൻ എത്തുന്നുതേ മിഴിയിൽ എന്നിലുദിക്കുമൻപാൽ വിസ്താരിതക്ഷണമെഴും സുമുഖൻ സഖാതാൻ പ്രത്യക്ഷമായി വിദുഷിയാം പ്രിയയോടുമേന്മേലത്യന്തം ഉൾപ്രിയമിയെന്ന കിടങ്ങളോടും ഓർക്കുന്നിതങ്ങവർ മുസാവരി തന്നിൽ എന്നെ പാർക്കുന്നതും കുളി കഴിഞ്ഞു കുതൂഹലത്താൽ നോക്കിന്നു നോക്കുമകമേ പ്രിയമേലും ഓരോ വാക്കിന്നു വാക്കും അരുളുന്നതും ഉണ്മതും ഞാൻ ചിന്തിപ്പു ചിന്തിപ്പു പോയൊടുവില ചെറുകാനനത്തിൻ ചന്തങ്ങൾ കണ്ടിടയിൽ നിൽപ്പതിരിപ്പതും ഹാ സന്തുഷ്ടി പൂണ്ടുഴറി ഞങ്ങൾ നികേതനത്തിൽ അന്തിക്കു മുമ്പണവതും പതകങ്ങൾ പോലെ പാരം തെളിഞ്ഞ ഹൃദയങ്ങളിൽ അങ്ങു കണ്ടതോരോന്നും ആശു നിഴലിച്ചു കിനാവു കണ്ടും തീരാത്ത കൗതുകഭരത്തോടടുത്ത നാൾ ആ നേരം വെളുപ്പതിനു മുമ്പുണരുന്നു ഞങ്ങൾ ആലോലമുതുമൊരു കാറ്റിലഹോ ജനത്തിൻ ആലാപമേതുമിയലാത്തവനന്തഭൂവിൽ കാലത്തുണർന്നു കളനാദമെഴുന്ന പക്ഷിജാലങ്ങൾ പാടിടുവതാത്മസുഖം തരുന്നു പോകാതെയും ശിശിരമുത്ഭട പുഷ്പകാലമാകാതെയും സ്വയമുഷസ്സിൽ ഹിമാർദ്രമായും ഏകുന്നു കൗതുകമിളം തളിരാർന്നു കന്യാപാകത്തിൽ നിന്നു പരിശുദ്ധവനന്തഭംഗി കാണുന്നു ഞങ്ങൾ അണപൊട്ടിയ പോൽ കിഴക്കു ചെണാർന്നു ചിന്തുമരുണാരുണകാന്തിപൂരം കാണുന്നു ഞങ്ങൾ അണപൊട്ടിയ പോൽ കിഴക്കു ചെണാർന്നു ചിന്തുമരുണാരുണകാന്തിപൂരം ക്ഷുണീതലം നിറവതും ഹിമശീകരങ്ങൾ മാണിക്യ ശോഭ തടവുന്നതുമൊട്ടുനേരം അന്നന്തിയാവതിനകം വനവല്ലിയെത്താനൊന്നിച്ചു കൗതുകമൊടൊത്തു തിരിച്ചു ഞങ്ങൾ ചെന്നീടവേ ധരയും അമ്പരവും മറച്ചു നിന്നീടുമായടവിയുള്ള മുലച്ചു പാരം ചെന്നീടവേ ധരയും അമ്പരവും മറച്ചു നിന്നീടും ആയടവിയുള്ള മുലച്ചു പാരം മെല്ലെന്നു ശാഖകളിലൂതിയ കാറ്റിലുർമി തല്ലുന്ന പോലിളകി നിന്ന മഹാവനത്തിൽ മെല്ലെന്നു ശാഖകളിലൂതിയ കാറ്റിലൂർമി തല്ലുന്ന പോലിളകി നിന്ന മഹാവനത്തിൽ ഉല്ലാസമാർന്നു നടുവേ മുഴുകുന്നു ഞങ്ങളെല്ലാവരും കടലിൽ മത്സ്യഗണം കണക്കെ സൂര്യൻ പുറത്തെഴുമിരുട്ടുമകത്തു കാറ്റിൻ കാര്യം വെടിഞ്ഞ നിലയും സുഖമം തണുപ്പും പര്യാകുലം കിളികൾ തൻ സ്വനവും മരത്തിൻ നിര്യാസഗന്ധവുമഹോ കവരുന്നു ചിത്തം നോക്കുന്ന ദിക്കുകളിലൊക്കെ മഹാതരുക്കൾ പൂക്കും മഹാലതകൾ ഭൂരി മുളന്തടങ്ങൾ നിൽക്കാതെ വെള്ളിലകൾ വീണവമെത്തയായുള്ള കാട്ടിലെത്തറകൾ ആരിഹ വാഴ്ത്തുമെല്ലാം ഓടിപ്പു ബാഹ്യകരണങ്ങളെ ഞങ്ങൾ കാട്ടിൻമോടിപ്രഭാവമതിലങ്ങവ മങ്ങി നിൽപ്പു ക്രീഡിച്ചു വാടിയ കിടങ്ങൾ കണക്കെ വൃഷ്ടി താടിച്ച പിച്ചിമലരിൻ നികരം കണക്കെ കണ്ടാ മനോജ്ഞതകൾ കുട്ടികൾ വിസ്മയിച്ചു കൊണ്ടാശു ഞങ്ങളുടെ മുഖങ്ങളിൽ നോക്കിയും ഹാ കൊണ്ടാടി ഞങ്ങളിതരേതരവും വിഴിച്ചു മിണ്ടാതിരിപ്പു ശിവനെ മൊഴി തൊന്നിടാതെ പെട്ടെന്നു ഞങ്ങളൊരലൗകികമാം സുഖത്തിൽ പെട്ടെന്തിവണ്ണം അഥവാ സ്വയമാദിശക്തി വെട്ടിത്തെളിച്ചു വികൃതാകൃതിയാക്കിടാതെ വിട്ടുള്ള ഭൂപ്രകൃതി ഭംഗിയിൽ വാഴ്വുദേഹി ഓടാതെ കണ്ഠമണിനാദമെഴാതെ ഭക്തി തേടുന്ന വാറിവിട മന്ദമഹോ നടപ്പു ഈടാർന്ന വണ്ടിയെ ഇഴച്ചിണയൊത്ത മൈസൂർ മാടും മലഞ്ചെരിവിൽ വെൺമുകിലിൻ ദ്വയം പോൽ ഒട്ടപ്പുറത്തുടനെ ഞങ്ങൾ ദിനേശരശ്മി പെട്ടങ്ങുമിങ്ങുമിടവിട്ട മരങ്ങൾ കണ്ടു പെട്ടെന്നു വീർപ്പുതടവും വനവും കിനാവു വിട്ടങ്ങുഷസ്സിലുണരും ശിശു പോൽ കളിപ്പു നൂനം മനോഹര വനങ്ങളിൽ ഇച്ഛ പോലെ ആനന്ദമാർന്നു മരുവും ചരജീവി വൃന്ദം ജ്ഞാനം വഹിക്കുകിലിവറ്റയിലേകമാവാൻ
ജ്ഞാനം വഹിക്കുകിൽ ഇവറ്റയിലേകമാവാൻ ഞാൻ എപ്പോഴും മതിയിൽ മോഹമിയെന്നിടുന്നു. നിൽക്കാമടുത്തിവിടയാന മുളന്തടത്തിൽ ഇക്കണ്ട വള്ളിമറയിൽ കടുവാകിടക്കം അക്കാര്യമോർത്തടവിയിൽ പ്രണയം വിടുന്നിൽ ഉൾക്കാമ്പു പേടിയറിയാ സുഖമേറിടുമ്പോൾ വിണ്ണറ്റമാഞ്ഞു വളരും മുള തൻ്റെ മയിലിൻ കണ്ണറ്റ പീലിസമമാം തഴകാറ്റിലാടി തിണ്ണന്നഴുക്കുകൾ തുടച്ചു നഭസ്സിൽ നീലവർണം പുതുക്കിടുകയല്ലി വസന്തമെത്താൻ കെട്ട് ശിശുക്കളെ ഇടച്ചു മരത്തിലൊന്നു വിട്ടൊന്നിലൂക്കൊടു കുരങ്ങുകൾ ചാടിടുമ്പോൾ പൊട്ടിച്ചിരിച്ചു വഴിമേലരുളുന്നു ഞങ്ങൾ കൊട്ടേറെ മോദം അതിവിസ്മിതരം കിടങ്ങൾ. പോയാശു ഞങ്ങളധ വണ്ടിയിൽ നിന്നിറങ്ങി സയാന്ന ശോഭയതു കണ്ടു നടന്നു മന്ദം ആയാസമെന്നിയണയുന്നു ഖഗങ്ങൾ കൂവും തോയാശയത്തിനരികിൽ ചെറുബംഗിളാവിൽ നില്ലാതെ പോയി ശിശിരമേറെ വിടർന്ന പൂക്കളില്ലായെങ്കിലും നെടിയ പൊയ്ക തരുന്നു മോദം. നില്ലാതെ പോയി ശിശിരമേറെ വിടർന്ന പൂക്കളില്ലായെങ്കിലും നെടിയ പൊയ്ക തരുന്നു മോദം. വല്ലാത്ത രോഗവിഷമസ്ഥിതി വിട്ടുമെല്ലെ വല്ലാത്ത രോഗവിഷമസ്ഥിതി വിട്ടുമെല്ലെ ഉല്ലാഘഭാവമെഴുമിഷ്ടജനം കണക്കെ ആർത്തും വിളിച്ചുമിടയിൽ ചിറകാഞ്ഞടിച്ചു നീർത്തുള്ളി പാറി നിരയായി നിരയായി പറന്നും പേർത്തും ജലോപരിപതിച്ചു മുഴന്നു പക്ഷിച്ചാർത്തുൽപതിച്ചുമിത ചേക്കുതിരഞ്ഞിടുന്നു. മേയുന്ന കാലികളുമൊത്തിടയക്കിടങ്ങൾ പോയുള്ള പുല്ലുകൾ നിറഞ്ഞ നിലത്തിലൂടെ തേയാത്തൊരോർമ്മ തരുമപ്പകൽ പൊയ്കവക്കീമായുന്നതോർത്തവിടെ ഞങ്ങൾ നടന്നിടുന്നു. ദൂരത്തു പശ്ചിമതടത്തിലെരിഞ്ഞടങ്ങും സൂര്യൻ്റെ കാന്തിയും ഇരുട്ടുമിടഞ്ഞിടുന്നു. ഊരിൽ കൊളുത്തിയ വിളക്കുകൾ പൊങ്ങിടാത്ത താരങ്ങൾ പോലകലെ മങ്ങി വിളങ്ങിടുന്നു. മേടാകുമ സ്ഥലമതിൽ ചെറുബംഗിളാവിൽ കൂടാരമപ്പരിജനങ്ങളൊരുക്കി മുമ്പേ വീടാക്കി ഊണിനുമുറക്കിനുമേതുമല്ലൽ കൂടാതെ രാത്രിയിൽ അതിൽ കഴിയുന്നു ഞങ്ങൾ. മിണ്ടാതെ കുട്ടികൾ കിടക്കയണഞ്ഞു കുമ്പും തണ്ടാരുപോലെ മിഴിപൂട്ടിയുറങ്ങിടുമ്പോൾ കണ്ടാളെഴാത്ത മലനാട്ടിലെരാവു ഞങ്ങൾ കണ്ടാളെഴാത്ത മലനാട്ടിലെരാവു ഞങ്ങൾ രണ്ടാമതും വെളിയിലെത്തിയിരുന്നിടുന്നു. അന്തിക്കുമൊട്ടുകൾ വിടർന്നൊരു കാട്ടുമുല്ല ചിന്തും മണത്തൊടു തണുത്തു കൊഴുത്ത തെന്നൽ പന്തിക്കു ചെറ്റു പനിനീരു പൊടിഞ്ഞു വീശി എന്തുള്ളലിഞ്ഞു കളഭം കുടയുന്നതല്ലേ. ചാരത്തുകായ് നിരപഴുത്തു മണം കലർന്ന പേരാളിൽ വന്നു കടവാതിൽ നിറഞ്ഞുപോയി നേരെ നിലാവതിൽ മുതിർന്നു പറന്നു മുങ്ങയോരോരു മൂലകളിൽ മൂളിയിരിപ്പുമായി എങ്ങും പറക്കുമൊരു മൂടലിയെന്നും അങ്ങുമിങ്ങും ചടച്ചു വിളറും ചെറുകൊണ്ടലാർന്നും മങ്ങും നിലാവിൽ മരവും നിഴലും നിലത്തിലങ്ങുരാവിരുളുകൂട്ടുവതോ നിരത്താൻ ഏറുന്നൊരിമ്പമതിനാൽ മൊഴിവിട്ടു ഞങ്ങൾ കൂറാർന്നിടുന്നു തനിയെ വെറുതേയിരിപ്പിൽ പാരിൽ പല സുഖമയൂഖഗണത്തിനൊറ്റ വേരായടിക്കു വിലസം രവി മൗനമത്രേ. വിട്ടങ്ങിരിക്കവയുടൻ മലർ പോയൊഴിഞ്ഞ ഞെട്ടാക്കി ഉള്ളിലണയും തനതോമലാളെ ഒട്ടോർത്തിരുന്നിനിയ തോഴർ തുടർന്നു പോയ മട്ടും മറന്നവിടെ ഞാൻ തനിയേയിരിപ്പൂ. വായിക്കുന്നതില്ല മതിയാർന്ന വെളിച്ചമെങ്ങും നോക്കുന്ന താരകകൾ നിന്നു മയങ്ങിടുന്നു. കേൾക്കുന്നതുണ്ടു ചെറുകാറ്റിനിരമ്പൽ മെല്ലെ കൂർക്കം വലിച്ചുലകു തന്നെയുറങ്ങുകല്ലേ. അനുബന്ധം. രണ്ടായി കൊല്ലമതുമല്ലിതിനുള്ളിലേറെയുണ്ടായി സംഭവമിതൊക്കെ
മറക്കിലും താൻ തിണ്ടാടി ഓർമ്മയിലഹോ നിഴൽ പോലെ പൊങ്ങുന്നുണ്ടാക്കു തൂഹലവും ആ വനയാത്ര താനും എന്നല്ല അന്നു സുഖമൂകതയർന്ന ചിത്തമിന്നേറ്റ മുൽക്കലികയർന്നിതു പാടുവാനും സ്പന്ദിച്ചിടാതെ പുതുപൂമധുവുണ്ടു പാരം മന്ദിച്ചിരുന്നു മുരളുന്നൊരു വണ്ടുപോലെ കാണുന്നു മുമ്പരുവി ഞാൻ അതിൽ നിന്നിടുന്നെൻ പ്രാണങ്ങൾ നിർവൃതി കലർന്നുടനെങ്കിലും താൻ വാണീമതിയതിൽ വൈഭവമറ്റ പോലെ പോണിന്നു പിൻവഴിയിലുള്ള വനാന്തരത്തിൽ തുങ്കാതടം മുതൽ വടക്കു തുടർന്നു കാണും ശൃംഗങ്ങൾ മേൽമിഴിയ ഇന്നുമിഴച്ചിടുന്നു തുങ്കാനുബന്ധികൾ നഭസ്ഥലി തന്നെ വെട്ട ഭൃങ്കാസിതച്ഛവികൾ പശ്ചിമപർവ്വതങ്ങൾ ഹാലക്ഷ്യമായി ലളിത ജംഗമഖണ്ഡ ശൈലജാലത്തൊടൊത്ത ഗജയൂഥ സമാകുലങ്ങൾ സ്ഥലങ്ങൾ വിട്ടിതലതാവലയം പറക്കും പോലമ്പരത്തിൽ മയിൽ വട്ടമിടും വനങ്ങൾ വാക്യും സുഖം വിജനനഷ്ടവികാസമാകാതാക്കീനിക്കുവിധി വാക്യും സുഖം വിജനനഷ്ടവികാസമാകാതാക്കീനിക്കുവിധി കണ്ട ഈ സൗഹൃദത്താൽ ആ കാടു കൺമതിനണഞ്ഞയനൂരിലെന്നെ കക്കുന്നൊരാ പ്രിയ മുഖങ്ങളെ ഇന്നിതാ ഞാൻ ആഹാ സുഹൃത്തമ സമാഗമ സൗഖ്യമെത്ര മോഹാസ്പദം സ്വയമതും പുനരന്യനാട്ടിൽ ആഹാ സുഹൃത്തമ സമാഗമ സൗഖ്യമെത്ര മോഹാസ്പദം സ്വയം അതും പുനരന്യനാട്ടിൽ സ്നേഹാകുലത്വമൊടു പിന്നൊരു കട്ടിൽ ഏതു സൗഹാർദ്ദഹാർദ്ദതയൊഴിഞ്ഞഥവാ സുഖം തൻ ഏതു സൗഹാർദ്ദഹാർദ്ദതയൊഴിഞ്ഞഥവാ സുഖം തൻ ലോകാനുരാഗ വിമുഖാത്മഗണങ്ങളെ മർത്യാകാരമർന്നിവിട നിങ്ങൾ ജനിച്ചിടായിവിൻ ലോകാനുരാഗ വിമുഖാത്മഗണങ്ങളെ മർത്യാകാരമർന്നിവിട നിങ്ങൾ ജനിച്ചിടായിവിൻ ഏകാന്ത നിർമ്മമതരേപത നിങ്ങൾ നാട്ടിലേകാന്തമം ഗുഹയിൽ നിന്നു പുറപ്പെടായിവിൻ നെഞ്ചൊത്തുകൂടിയൊരു നിർവൃതിയാർന്നു നീളച്ചഞ്ചൊത്തെഴുന്ന വനശോഭകൾ ആസ്വദിപ്പാൻ ചാഞ്ചാടും ഇന്ദ്രിയ പശുക്കളെ മെച്ചു പൊന്നുവാൻ ചാനുകൂലമിത ഗോപർ കണക്ക ഞങ്ങൾ പോകാതെയും ശിശിരമുദ്ഭട പുഷ്പകാലമാകാതെയും ദിനമുഖങ്ങളിൽ ആർദ്രമായും ഏകുന്നു കൗതുകമിളന്തളിരാർന്നു കന്യാഭാഗത്തിൽ നിന്നു പരിശുദ്ധവനാന്തഭംഗി അഗ്രാഭകണ്ടണയുമാറിയാതെ യക്ഷപ്രഗ്രാഹി ഞങ്ങളെ ഇതാ കബളീകരിച്ചു അഗ്രാഹ്യ സീമമതിദുർഗമമാളെഴാത്തൊരുഗ്രാടവേതടം ഉദാരമനോഭിരാമം.